ഹായ് ഫ്രണ്ട്സ്, അക്കൗണ്ടൻസ് മീഡിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലയബിലിറ്റീസിൻ്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. സോ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ലയബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പാസ്റ്റിലുണ്ടായ ഒരു പ്രവൃത്തി മൂലം നമ്മൾ ഫ്യൂച്ചറിൽ ഒരു ലീഗൽ ഒബ്ലിഗേഷൻ നമുക്ക് മറ്റൊരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു എൻറ്റിറ്റി ആയിട്ടോ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് നമ്മളുടെ ലയബിലിറ്റീസ് എന്ന് വിളിക്കാം. സോ ആ ലയബിലിറ്റീസിൻ്റെ ക്ലാസിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. സോ നിങ്ങൾക്കിവിടെ ഹെഡിങ്ങിൽ കാണുന്ന പോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കറണ്ട് ആൻഡ് നോൺ കറണ്ട് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ഇത് സെയിം അസെറ്റ്സ് നമ്മൾ ഓൾറെഡി മുൻപത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. സോ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ കാണാത്തവർ അത് കാണുക. സെയിം അതുപോലെ തന്നെയാണ് ഫസ്റ്റിലത്തെ രണ്ട് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് കറണ്ട് ആൻഡ് നോൺ കറണ്ട് ലയബിലിറ്റീസ്. സോ നമുക്ക് ഫസ്റ്റ് കറണ്ട് ലയബിലിറ്റീസ് എന്താണെന്ന് നോക്കാം. കറണ്ട് ലയബിലിറ്റീസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ കറണ്ട് അസറ്റ്സ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വേറൊരു കറണ്ട് ലയബിലിറ്റീസ് ഉപയോഗിച്ചിട്ടോ വിത്തിൻ എ ഫൈനാൻഷ്യൽ പീരീഡ്, നമ്മുടെ ഫൈനാൻഷ്യൽ പീരീഡ് 1 ഇയർ ആവാം, 18 മന്ത്സ് ആവാം, ഇറ്റ്സ് ഡിപെൻഡ്സ് ടു ദ കൺട്രി അല്ലേ. സോ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ക്ലിയർ ചെയ്യേണ്ട ലയബിലിറ്റീസിനെയാണ് നമ്മൾ കറണ്ട് ലയബിലിറ്റീസ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് ആ കറണ്ട് ലയബിലിറ്റീസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കറണ്ട് അസറ്റ്സ് ആയ സൺഡ്രി ഡെറ്റേഴ്സ്, ഇൻവെൻട്രി, ക്യാഷ്, ക്യാഷ് ഇക്വലൻസ് ഇതെല്ലാം ഉപയോഗിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കറണ്ട് ലയബിലിറ്റി, അതായത് നിങ്ങൾക്ക് വേറൊരു ലോൺ എടുത്തിട്ട് നിങ്ങൾ മറ്റൊരു ലോൺ റിലീസ് ചെയ്യുന്നു. സോ അങ്ങനെ വിത്തിൻ എ ഫൈനാൻഷ്യൽ പീരീഡിൽ നമുക്ക് ക്ലിയർ ചെയ്യേണ്ട എല്ലാ ലയബിലിറ്റീസും നമുക്ക് കറണ്ട് ലയബിലിറ്റീസിലായിട്ട് ക്ലാസിഫൈ ചെയ്യണം. സോ ഇങ്ങനെ നമുക്ക് അക്കൗണ്ട്സ് എല്ലാവരും വിചാരിക്കേണ്ടതും എല്ലാം ഒരു ലയബിലിറ്റീസ് ആയിട്ട് അപ്പോൾ എന്തിനാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് കൂടുതൽ നമ്മളുടെ അക്കൗണ്ട്സ് എല്ലാം അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ റേഷ്യോ വെച്ചിട്ട് ഓരോ ഫിഗേഴ്സും കാണേണ്ടതുണ്ട്. സോ കറണ്ട് ആൻഡ് ലയബിലിറ്റീസും കറണ്ട് അസറ്റ്സും എല്ലാം നമ്മൾ പ്രത്യേകം പ്രത്യേകമായിട്ട് കീപ്പ് ചെയ്യേണ്ട ആവശ്യത്തിൽ നിങ്ങൾ വർക്കിംഗ് ടൈമിൽ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ ഫൈനൽ റിപ്പോർട്ട്സ് എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം ആവശ്യകത വളരെ ഇമ്പോർട്ടൻസ് ആണ്. സോ ഇനി കറണ്ട് ലയബിലിറ്റീസിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്ന നോക്കാം. നമുക്കതൊന്ന് പെട്ടെന്ന് ഓടിച്ചു പോകാം. അക്കൗണ്ട്സ് പേയബിള്, അതായത് നമുക്ക് കാശ് കൊടുക്കാനുള്ളവർ, നമ്മുടെ സപ്ലയേഴ്സ്, സോ അങ്ങനെയുള്ളവരെല്ലാം നമ്മൾ കറണ്ട് ലയബിലിറ്റീസിലാണ് ഉൾക്കൊള്ളുന്നത്. ഷോർട്ട് ടേം പേയബിള്, ഡിവിഡൻഡ് പേയബിൾ, ഇപ്പോൾ നമ്മൾ റിട്ടയർഡ് എർണിങ്സിൽ നിന്ന് ഡിവിഡൻഡ് ആയിട്ട് റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് നമ്മുടെ കറണ്ട് പേയബിൾ ആണ്. സോ കാരണം നമ്മൾ ഡിവിഡൻഡ് ആക്കി കഴിഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് കൊടുക്കണമല്ലോ. ദെൻ അൺഏൺഡ് റവന്യൂസ്, മറ്റൊരു പേര് പറയുകയാണെങ്കിൽ ഡെഫേർഡ് റവന്യൂ. ദെൻ അതർ ഓൾ നിങ്ങൾക്ക് അവിടെ കാണാം, ഷോർട്ട് ടൈം നോട്ട്സ്, കറണ്ട് പോർഷൻ ഓൺ ലോങ് ടേം ഡെറ്റ്, ഇതെല്ലാം നമ്മൾ കറണ്ട് ലയബിലിറ്റീസ് വരും. ഇനി കറണ്ട് ലയബിലിറ്റീസിൽ വരാത്തത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു 5 ഇയേഴ്സിന്റെ ഒരു ലോൺ എടുത്തു. സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ 5 ഇയേഴ്സിന് നിങ്ങളൊരു ലോൺ എടുത്തു. സോ അതിൻ്റെ ഫസ്റ്റ് ഇയറിലെ, നിങ്ങൾ ഫൈനാൻഷ്യൽ പീരീഡ് കണക്കാക്കുന്ന ഇയറിലെ എല്ലാ ഇൻസ്റ്റാൾമെൻറ്റും നിങ്ങൾ എന്താക്കണം, കറണ്ട് ലയബിലിറ്റി ആയിട്ട് കാണണം. നിങ്ങൾ ആരൊക്കെ ടാക്സ് സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇനി അല്ലാത്ത ജോലി അന്വേഷിക്കുന്ന എല്ലാവർക്കും ഇതൊരു ഉപകാരപ്രദമാവും. നമ്മൾ 5 ഇയറിൻ്റെയൊക്കെ ഒരു കോണ്ടാക്ട് നമുക്കൊരു ഫൈനാൻഷ്യൽ കമ്പനി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ടാക്സ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ ഫൈനാൻഷ്യൽ പീരീഡിലെ വിത്തിൻ എ നെക്സ്റ്റ് ഫൈനാൻഷ്യൽ പീരീഡ് വരുന്ന എല്ലാ അതും നമ്മൾ കറണ്ട് ലയബിലിറ്റീസ് ആക്കി കണക്കാക്കണം. ഇപ്പോൾ 2010 ടാക്സ് ആണ് നമ്മൾ സബ്മിറ്റ് ചെയ്തെങ്കിൽ 2011 എല്ലാതും നമ്മൾ കറണ്ട് ലയബിലിറ്റീസും 2012 മുതൽ 2015 വരെയുള്ളതെല്ലാം നമ്മൾ നോൺ കറണ്ട് ലയബിലിറ്റീസും ആക്കണം. ഈ നെക്സ്റ്റ് നോൺ കറണ്ട് ലയബിലിറ്റീസ്, നോൺ കറണ്ട് ലയബിലിറ്റീസ് എന്ന് പറയുമ്പോൾ എബോ 1 ഇയർ, അതായത് നമ്മൾ കറണ്ട് അസറ്റില് സോറി നോൺ കറണ്ട് ലയബിലിറ്റീസിൽ ഇൻക്ലൂഡ് ആവാത്തതെല്ലാം നോൺ കറണ്ട് ലയബിലിറ്റീസ്, അതായത് എബോ 1 ഇയർ എബോ ഫൈനാൻഷ്യൽ പീരീഡ് വരുന്നതെല്ലാം നമുക്ക് എന്താക്കാം, നോൺ കറണ്ട് ലയബിലിറ്റീസ് ആക്കാം. ഇനി നമുക്ക് അതിൻ്റെ എക്സാമ്പിൾസ് നോക്കാം. ലോങ് ടേം നോട്ട്സ്, അതായത് ലോങ് ടേം നോട്ട്സ്, അതായത് ലോങ് ടേം എന്നുള്ള ഒരു വേർഡ്സ് എവിടേക്ക് വരുന്നു, നിങ്ങൾക്ക് അതെല്ലാം സിമ്പിളായിട്ട് നോൺ കറണ്ട് ലയബിലിറ്റീസിൽ ഇൻക്ലൂഡ് ആക്കാം. ദെൻ ലോങ് ടേം പോർഷൻ ഓഫ് ലോങ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൈനാൻഷ്യലിൻ്റെ ഫസ്റ്റ് ഇയർ, അതായത് ഫൈനാൻഷ്യൽ ഇയർ കഴിഞ്ഞിട്ടുള്ള തൊട്ടുള്ള ഇയർ അല്ല, അത് ബാക്കിയുള്ള എല്ലാ ഇയറും നമുക്ക് എന്താക്കാം, നോൺ കറണ്ട് ലയബിലിറ്റീസ് ആക്കാം. ദെൻ ലോങ് ടേം ഡെഫേർഡ് ടാക്സ് ലയബിലിറ്റീസ്, ലോങ് ടേം ഡെഫേർഡ് റവന്യൂ, ലോങ് ടേം ഡെഫേർഡ് റവന്യൂ, ഡെഫേർഡ് റവന്യൂ തന്നെ ചിലപ്പോൾ നമുക്കത് ലോങ് ടേമിൽ റിലീസ് ചെയ്താൽ മതിയാവും. സോ അതെല്ലാം നമ്മൾ എന്താക്കണം, നോൺ കറണ്ട് ലയബിലിറ്റീസ് ആക്കണം. ഇനി നെക്സ്റ്റ് ഉള്ള ഒരു ലയബിലിറ്റി ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്, ചില പകുതി എല്ലാവരും നമ്മൾ കണക്കാക്കുമ്പോൾ ഇതിനെല്ലാം നമ്മൾ നോൺ കറണ്ട് ലയബിലിറ്റീസ് തന്നെ കണക്കാക്കും. പക്ഷെ ഒന്നുകൂടി നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ഒന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്കൊന്ന് പറഞ്ഞു പോകാം. അടുത്തൊരു ക്ലാസിഫിക്കേഷനാണ് കണ്ടിൻജന്റ് ലയബിലിറ്റീസ്. അതായത് ഈ കണ്ടിൻജന്റ് ലയബിലിറ്റീസ് എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കില്ല, അങ്ങനത്തെ ലയബിലിറ്റീസ് നമുക്കിങ്ങനെ പ്രത്യേകമായിട്ടുള്ളൊരു കാറ്റഗറി ആയിട്ട് ഉൾപ്പെടുത്താം. സോ അതിൻ്റെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് പറയാം, നമുക്കൊരു ലോ സ്യൂട്ട് അല്ലെങ്കിൽ പ്രൊഡക്ട് വാറണ്ടീസ്. നമ്മളൊരു കേസിൻ്റെ അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ ലയബിലിറ്റി നമ്മുടെ മേഖത്ത് ഉണ്ടെങ്കിൽ,
അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് വാറണ്ടി ഇതിൽ നമ്മുടെ മേത്ത് ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു കണ്ടിൻജന്റ് ലയബിലിറ്റീസ് നല്ല ക്ലാസിഫൈഡ് ആയിട്ട് കൂട്ടണം. പക്ഷെ നമ്മളിത് അക്കൗണ്ട്സിലോട്ട് നമ്മൾ എൻട്രി പാസ് ചെയ്യാൻ അതിൻ്റെ ഒരു ചാൻസസ് 50% എബോവ് ആകണം, എന്നാൽ മാത്രമേ നമ്മളത് ബുക്സിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് ട്രാൻസ്ഫർ ചെയ്യില്ല. ബിലോ 50% ആണെങ്കിൽ നമ്മളത് ട്രാൻസ്ഫർ ചെയ്യില്ല. സോ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. സോ ലയബിലിറ്റീസിനെ കുറിച്ചിട്ട് വളരെ ചെറിയൊരു വീഡിയോയിൽ എല്ലാവർക്കും എന്താണ് നോൺ കറന്റ്, എന്താണ് കറന്റ് ലയബിലിറ്റീസ്, എന്താണ് കണ്ടിൻജന്റ് ലയബിലിറ്റീസ് എന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൈനിങ് ഓഫ്.